Hi friends, TechCorner Malayalam channel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായിട്ട് ഞാനും അവനും ഓരോരോ വീഡിയോയിലല്ല ഒറ്റ വീഡിയോയിൽ ഞങ്ങൾ ഒരുമിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വ്യത്യസ്തമായിട്ട് നമ്മളോട് എപ്പോഴും പറയുന്നതാണ് പ്രാക്ടിക്കൽ വീഡിയോസ് കൂടുതൽ ചെയ്യണമെന്ന്. പക്ഷേ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മൾ പ്രാക്ടിക്കൽ വീഡിയോസാണ് കൂടുതൽ ചെയ്യുന്നതെങ്കിലും ഇപ്പോഴും നമുക്ക് വരുന്നുകൊണ്ടിരിക്കുന്ന കമൻറ്റാണ് പ്രാക്ടിക്കൽ വീഡിയോസ് കൂടുതൽ ചെയ്യണമെന്ന്. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന സമയത്ത് നമുക്കൊരു വീഡിയോ ചെയ്യണമെന്നാണല്ലോ നമ്മുടെ ഒരു ഒരുമ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നൊരു നമ്മളൊരു സീലിംഗ് ഫാൻ, സിംഗിൾ ഫേസിൻ്റെ BLDC അല്ല നോർമൽ സീലിംഗ് ഫാനിൻ്റെ ഉൾവശം എങ്ങനെയാണ്, ഒരു സിംഗിൾ ഫേസ് മോട്ടർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെയൊക്കെ തുറന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നൊരു സീലിംഗ് ഫാൻ വെട്ടിപ്പൊളിച്ച് നോക്കുവാണ് ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. നമുക്ക് വീഡിയോയിലേക്ക് നേരിട്ട് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ കൂടുതൽ അറിയുന്നത്, കാരണം ഷെയർ ചെയ്താൽ നമ്മൾ അത്ര അറിയുന്നില്ല എങ്കിൽ ഇല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ അറിയുന്നത് കമൻറ്റ് ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, തുറക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഒരു സീലിംഗ് ഫാൻ ഉൾവശം എന്ന് പറയുന്നത്. ഒരുമാതിരിപ്പെട്ടവരെ കണ്ടുണ്ടായിരിക്കും, പക്ഷേ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ, അതായത് എന്തൊക്കെയാണ് ഇതിൽ നോട്ട് ചെയ്യുന്നത്, അതുപോലത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിയാനുള്ള സാധ്യത കുറവാണ്, അല്ലെങ്കിൽ കുറച്ച് പേർക്കേ അറിയത്തുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചാണ്, അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതും കൂടെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി ഒരു മോട്ടറിനെ സംബന്ധിച്ച് ഏതൊരു മോട്ടറാണെങ്കിലും അതിൽ രണ്ട് മെയിൻ പാർട്ടാണുള്ളത്. ഒന്ന് അതിൻ്റെ സ്റ്റേറ്റർ, അതായത് അത് മൂവ് ചെയ്യാൻ പറ്റാത്തൊരു ഭാഗം ഉണ്ടാകും, അതിനെ നമ്മൾ സ്റ്റേറ്റർ എന്ന് പറയും. അതുപോലെ തന്നെ അതിനൊരു വേറൊരു രണ്ടാമത്തെ ഇമ്പോർട്ടൻറ്റ് ഭാഗം എന്ന് പറയുന്നത് റോട്ടറാണ്. അതിന് കറങ്ങാൻ സാധിക്കുന്ന അല്ലെങ്കിൽ മൂവ് ചെയ്യാൻ സാധിക്കുന്ന പാർട്ടിനെയാണ് നമ്മൾ റോട്ടർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു സീലിംഗ് ഫാൻ, അതായത് സിംഗിൾ ഫേസ് ഇൻഡക്ഷൻ മോട്ടറാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതിലും സ്റ്റേറ്ററും ഉണ്ട് റോട്ടറും ഉണ്ട്. ഈ ഒരു പോർഷനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്റ്റേറ്റർ വൈൻഡിങ് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ സ്റ്റേഷനറി ആയിട്ടുള്ള പാർട്ട്. ഇതാണ് റോട്ടർ വൈൻഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്റ്റേറ്റർ വൈൻഡിങ്ങിനെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, അതായത് സ്റ്റാർട്ടിങ് വൈൻഡിങ്ങും അതേപോലെ തന്നെ റണ്ണിങ് വൈൻഡിങ്ങും. അതിന് മെയിൻ കാരണം എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു, ഒരു സിംഗിൾ ഫേസ് ഇൻഡക്ഷൻ മോട്ടർ എന്ന് പറയുന്നത് സെൽഫ് സ്റ്റാർട്ടിംഗ് അല്ല. അതെന്തുകൊണ്ട് സെൽഫ് സ്റ്റാർട്ടിംഗ് അല്ല എന്ന് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം അത് കാണാൻ ആഗ്രഹമുള്ളവർക്കെല്ലാം അത് കയറി കാണാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഇത്രയും മാത്രം മനസ്സിലാക്കുക, ഒരു സിംഗിൾ ഫേസ് മോട്ടർ അല്ലെങ്കിൽ ഒരു ഇൻഡക്ഷൻ മോട്ടർ അല്ലെ ഫാന് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതിനൊരു എക്സ്ട്രാ ഫോഴ്സ് നമുക്ക് കൊടുക്കണം, സെൽഫ് സ്റ്റാർട്ട് അല്ലാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മളൊരു രണ്ട് വൈൻഡിങ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ചെറിയ നമ്മൾ അകത്ത് കാണുന്നതാണ് സ്റ്റാർട്ട് വൈൻഡിങ് എങ്കിൽ പുറത്ത് കാണുന്ന റണ്ണിങ് വൈൻഡിങ് ആണ്. ഇനി നമ്മുടെ റോട്ടർ പാർട്ടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ റോട്ടർ വൈൻഡിങ്. അതായത് നമുക്കിത് ഇങ്ങനെയാണ് ഇത് കറക്റ്റായിട്ടിരിക്കുന്നത്. ഓക്കെ, കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും. അതായത് നമുക്കറിയാം ഈ ബോഡി ഉൾപ്പെടെയാണ് കറങ്ങുന്നതായിട്ട് നമുക്കറിയാം. അതായത് ഈ ഒരു ഷാഫ്റ്റ് ഈ ഒരു ബെയറിങ്ങിനകത്തോട്ടാണ് നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. ഈ ബെയറിങ്ങും ഇതൊരു ബെയറിങ്ങാണ്. ഒരു ബെയറിങ്ങിനകത്തോട്ട് നമ്മൾ ഈ ഒരു സ്റ്റേറ്ററിൻ്റെ ഷാഫ്റ്റ് നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇത് റൊട്ടേറ്റ് ചെയ്യുന്നത്. നമ്മൾ സ്റ്റേറ്ററും റോട്ടറും വെച്ച് കഴിയുമ്പോൾ ഏകദേശം ഇങ്ങനെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഷാഫ്റ്റാണ്. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കണ്ട ഇങ്ങനെയാണ് ഇത് കറങ്ങുന്നത്. അപ്പം ഇത് നമ്മുടെ റോട്ടർ കറങ്ങുന്നുണ്ട്, ഇത് സ്റ്റേറ്ററായിട്ട് നിൽക്കുകയാണ്. നമ്മൾ സപ്ലൈ കൊടുക്കുന്നതും ഈ സ്റ്റേഷനറി പാർട്ട്, അതായത് സ്റ്റാർട്ട് വൈൻഡിങ്ങിലും റൺ വൈൻഡിങ്ങിലുമാണ്. ഇപ്പോൾ ഇത് നോക്കിയാൽ നമ്മൾ കപ്പാസിറ്റർ കൊടുത്തിട്ടുണ്ട്. കപ്പാസിറ്റർ കൊടുക്കാൻ കാരണം ഇതൊരു സെൽഫ് സ്റ്റാർട്ടിംഗ് അല്ല, അതിനുവേണ്ടി നമുക്കൊരു എക്സ്ട്രാ ഡിഫറൻസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കപ്പാസിറ്റർ ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കി കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ സ്റ്റേറ്റർ പാർട്ടിൽ നിന്ന് വന്നിരിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് 3 വയറാണ് വന്നിരിക്കുന്നത്. ഒന്ന് സ്റ്റാർട്ടിങ് വൈൻഡിങ്ങിൻ്റെ, അതേപോലെ തന്നെ ഒന്ന് റണ്ണിങ് വൈൻഡിങ്ങിൻ്റെ, പിന്നെ ഒന്ന് ഫേസിൻ്റെ. നമ്മൾ ഈ സ്റ്റാർട്ടിങ് വൈൻഡിങ്ങിന് സീരീസ് ആയിട്ടാണ് നമ്മൾ കപ്പാസിറ്റർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു നമുക്കറിയാം കപ്പാസിറ്റർ എപ്പോഴും ഒരു 90 ഡിഗ്രി ഫേസ് ഡിഫറൻസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഫേസ് ഡിഫറൻസ് എന്തുകൊണ്ട് ഇവിടെ നമുക്ക് ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞ് പറയാം. അപ്പോൾ ബേസിക്കലി സ്റ്റാർട്ടിങ് വൈൻഡിങ് കപ്പാസിറ്റർ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഫേസ് ഡിഫറൻസ് ഉണ്ടാക്കുന്നുണ്ട്. ആ ഫേസ് ഡിഫറൻസ് മൂലമാണ് ഇവിടെ ഒരു സ്റ്റാർട്ടിങ് ടോർക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഒരു സിംഗിൾ ഫേസ് സപ്ലൈ കൊടുക്കുന്നു. ഒരു 230 വോൾട്ട് സിംഗിൾ സപ്ലൈ കൊടുത്തു കഴിയുമ്പോൾ ഒരു ഇതിലേക്ക് നമ്മൾ സിംഗിൾ ഫേസ് വരുന്നത് ഒരു കപ്പാസിറ്ററിൻ്റെ ത്രൂ ആണ്. അപ്പോൾ അതൊരു 90 ഡിഗ്രി ഫേസ് ഡിഫറൻസ് ഉണ്ടാവും. ഇവിടേക്ക് വരുന്ന ഡയറക്റ്റ് നമ്മുടെ സിംഗിൾ ഫേസ് സപ്ലൈ ആണ് വരുന്നത്. അപ്പോൾ സിംഗിൾ ഫേസ് സപ്ലൈ വരുമ്പോൾ ഈ വൈൻഡിങ്ങിലൂടെ കറണ്ട് പോകുമ്പോൾ ഇതൊരു മാഗ്നറ്റിക് ഫീൽഡ് ജനറേറ്റ് ചെയ്യും. അപ്പോൾ ആ മാഗ്നറ്റിക് ഫീൽഡ് ജനറേറ്റ് ചെയ്യും, അതായത് മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഒരു ഫ്ലക്സ് ആണ്. ആ ഫ്ലക്സ് ജനറേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ റോട്ടറിലേക്ക് വന്ന് കട്ട് ചെയ്യുമ്പോൾ റോട്ടറിലൊരു EMF ഉണ്ടാകും, ഇൻഡ്യൂസ്ഡ് EMF. അപ്പോഴാണ് നമ്മുടെ ഫാരഡേസ് ലോ അനുസരിച്ച് കറണ്ട് കാരിങ് കണ്ടക്ടർ പ്ലേസ് ഇൻ എ മാഗ്നറ്റിക് ഫീൽഡ് എക്സ്പീരിയൻസ് ടോർക്ക് എന്ന റൂൾ അനുസരിച്ച് ഇവിടെ ഒരു ടോർക്ക് ഉണ്ടാകുന്നത്. ഇനി ഇവിടെ ബേസിക്കലി നമുക്ക് ഇങ്ങനെ സെൽഫ് സ്റ്റാർട്ടിങ് അല്ലാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത്
നമ്മളൊരു സപ്ലൈ കൊടുക്കുമ്പോൾ ഇവിടെ നമ്മുടെ AC സിഗ്നൽ അറിയാം, ഒരു പോസിറ്റീവ് ഹാഫ് സൈക്കിളുണ്ട്, ഒരു നെഗറ്റീവ് ഹാഫ് സൈക്കിളുണ്ട്, ഇങ്ങനെ സൈനസോയിഡിലാണ്. അപ്പോൾ ആദ്യം പോസിറ്റീവിലുണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡും നെഗറ്റീവിലുണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡും ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് ഒരു കണ്ടിന്യൂസ് മോഷൻ ഉണ്ടാക്കി ഒരു സർക്കുലർ റൊട്ടേഷൻ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമുക്കൊരു സെപ്പറേറ്റ് ഒരു എക്സ്ട്രാ ഒരു ആദ്യത്തെ ന്യൂട്രൽ എഫക്റ്റ് കളയാൻ വേണ്ടിയാണ് നമ്മൾ ഒരു കപ്പാസിറ്റർ വെച്ച് ഒരു ഫേസ് ഡിഫറൻസ് ഉണ്ടാക്കി ചെറിയൊരു സ്റ്റാർട്ടിങ് കൊടുക്കുന്നത്, ഡ്രൈവിങ്ങിന് വേണ്ടി ഒരു ഇത് കൊടുക്കുന്നു. അതിനുശേഷം അത് കണ്ടിന്യൂസ് ആയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കും. പക്ഷേ ഇത് അങ്ങനെയെങ്കിൽ പോലും നമുക്ക് റണ്ണിങ്ങിൽ ഈ സ്റ്റാർട്ടിങ് വൈൻഡിങ്ങിൻ്റെ ആവശ്യമില്ലെങ്കിൽ പോലും ഇതൊരു കപ്പാസിറ്റർ സ്റ്റാർട്ട്, കപ്പാസിറ്റർ റണ്ണ്, ഇൻഡക്ഷൻ മോട്ടറാണ്. ഇതുപോലെ പല സ്റ്റാർട്ടിങ് മെക്കാനിസംസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ബേസിക്കലി പ്രവർത്തിക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, അതായത് കപ്പാസിറ്റർ നമ്മൾ കണക്ട് ചെയ്യുന്നത് നമ്മുടെ സ്റ്റാർട്ടിങ് വൈൻഡിങ്ങിനും അതേപോലെ തന്നെ ഫേസിന് അക്രോസ് സീരീസ് ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ കണക്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്റ്റാർട്ടിങ് വൈൻഡിങ്ങിനും അതേപോലെ തന്നെ ഫേസിനും. ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് പോസിറ്റീവ്, അതായത് ഫേസ് ഏതാണ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഇതിന് അക്രോസ് ആയിട്ട് കണക്ട് ചെയ്യാം. അതായത് ഇത് സ്റ്റാർട്ടിങ് വൈൻഡിങ്, അതേപോലെ തന്നെ മേളിലോ താഴെയോ ആയിട്ട് നമുക്ക് കപ്പാസിറ്റർ കണക്ട് ചെയ്യാം. ഈ കപ്പാസിറ്റർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോകുമ്പം, അതായത് കപ്പാസിറ്റർ പോകുന്നത് നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. നമ്മൾ വീഡിയോകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് നമുക്ക് കാറ്റ് അല്ലെങ്കിൽ കറങ്ങാൻ വേണ്ടി പാടുണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് കറക്കി വിട്ട് കഴിഞ്ഞാൽ ചിലപ്പം കറങ്ങും. അതേപോലെ കപ്പാസിറ്റർ പോയി കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള ഫാനിൻ്റെ ഒരു സ്പീഡ് അതിൻ്റെ പെർഫോമൻസിനെയൊക്കെ ബാധിക്കും. അതായത് സ്റ്റാർട്ട് ആവുന്നില്ലെങ്കിൽ സ്പീഡ് കുറഞ്ഞാലും കപ്പാസിറ്ററിൻ്റെ പ്രോബ്ലം ആവാം. അവിടെ കുറച്ച് കണ്ടീഷൻ ഉണ്ട്, അത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും, എന്തുകൊണ്ട് ആയിരിക്കാം, എങ്ങനെയൊക്കെ നമുക്കത് ചെക്ക് ചെയ്യാമെന്നത്. അപ്പോൾ ഈ ഫാൻ പൊളിച്ചടുക്കി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. അപ്പോൾ ക്യാമറമാൻ ജിതിനൊപ്പം അജയും. അപ്പോൾ എല്ലാവരും എന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക.